കഴിക്കോലൊക്കെ ആയിട്ട് അപ്പത്തെ ചിരിക്കണില്ല, പലരും കംപ്ലൈന്റ് കണ്ടോ. എല്ലാവർക്കും സ്മീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സ്മീലുജീവൻ. അപ്പോൾ ഇന്ന് ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഫിഷിംഗ് എന്ന് പറയുമ്പോഴേക്കും പെരുവല ഉപയോഗിച്ചിട്ടുള്ളൊരു ഫിഷിംഗ്, പെരുവല ഫിഷിംഗ് എന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതായത് വല ഇങ്ങനെ വളച്ച് മീനെ പിടിക്കുന്ന ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചുള്ള കുറേ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ 3 ചേട്ടന്മാരുണ്ട്. ചേട്ടന്മാരുടെ പേരൊക്കെ ഒന്ന് പറയാമോ? കുഞ്ഞുമോൻ, പ്രകാശ്, സലിംകുമാർ. ഓക്കെ. അപ്പോൾ അവിടെ 3 ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഇവർ രാവിലെ ഏകദേശം സൂര്യൻ ഉദിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയതാണല്ലേ, 6 മണി തൊട്ട് തുടങ്ങിയതാണ് ഇവിടെ വലടിച്ച് മീനെ പിടിക്കാനായിട്ട് പെരുവല ഫിഷിങ് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളിന്ന് ഇവരുടെ കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്കിനി ഈ ഫിഷിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടുതൽ ഡീറ്റെയിൽസ് ഇവരിൽ നിന്ന് അറിയാം കേട്ടോ. നമുക്ക് ചേട്ടന്മാർ വന്നപ്പോൾ തൊട്ട് വലയടിച്ചിട്ട് കിട്ടിയ ചെമ്മിനും കൊഴുവയൊക്കെ ഉണ്ട്. വേറെ വലിയ മീനൊന്നും കിട്ടത്തൊന്നുമില്ല. ഇതേപോലെ കൊഴുവയും ചെമ്മിനൊക്കെ തന്നെ ആയിരിക്കും കണ്ടി പെരുവലടിക്കുമ്പോൾ കിട്ടുന്നതൊക്കെ. ഇത് ഉണക്കാനെടുക്കുമോ ഈ ചെമ്മീൻ ചെറുത്? അപ്പോൾ ചുമ്മാ വലക്കും അല്ല ചെയ്യുന്നേ, ഈ കഴുക്കോല് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കും, പതിയെ വെള്ളത്തിലൊന്ന് അനക്കി നോക്കും. ഓക്കെ, ചെമ്മീൻ ചാടും. അപ്പൊ അനക്കി കൊടുക്കുമ്പോ ചെമ്മീൻ ചാടുന്നുണ്ടെന്ന് കണ്ടാൽ മാത്രമേ അവിടെ വല വളക്കത്തുള്ളൂ, അല്ലാണ്ട് ചുമ്മാതൊന്നും അങ്ങനെ വല ഇടത്തൊന്നും ഇല്ല. അപ്പൊ ചേട്ടന്മാരവിടെ വഞ്ചിയല്ല കേട്ടോ, വല വളക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാതൊന്നും നമുക്ക് തോന്നിയ സ്ഥലത്തൊന്നും ആരും ഇവിടെ ഈ പെരുവല ഇടത്തൊന്നുമില്ല. അവരാദ്യം കഴുക്കോല് വെച്ചൊന്ന് നോക്കും, അനക്കി നോക്കും അവിടെ ചെമ്മീൻ ചാടുന്നുണ്ടോന്ന്. അപ്പോൾ ചെമ്മിൻ്റെ ആ ഒരു പ്രസൻസ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ ഭാഗത്തായിട്ടായിരിക്കും ഈ വല വളച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചേട്ടന്മാർ ഇപ്പോൾ കുറച്ച് മുമ്പ് ആ ഭാഗത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, കഴുക്കോല് വെച്ചിട്ടൊന്ന് അനക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ചെമ്മീൻ അവിടെ ചാടി. അപ്പോൾ അതേ അവിടെ ഇനി വളക്കാൻ വേണ്ടി പോവാണ്. അപ്പം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. നമ്മളിപ്പോൾ ചേട്ടന്മാരുടെ അടുത്തേക്ക് പോവുകയാണേ. ഈ കഴുക്കോലൊക്കെ കുത്തിയിട്ടുള്ള ഈ വഞ്ചി യാത്ര ശരിക്കും ഇപ്പം നൊസ്റ്റുമാണ് കേട്ടോ. ഇപ്പം അങ്ങനെ കാണാറില്ല. പണ്ടൊക്കെ കഴുക്കോല് വെച്ച് തന്നെയല്ലേ ഇപ്പോൾ വഞ്ചി തുഴഞ്ഞു പോണത്. പണ്ട് കഴുക്കോലൊക്കെ കുത്തി തന്നെയാണ് വഞ്ചി തുഴഞ്ഞുകൊണ്ട് പോണത്. അത് വലിയ വഞ്ചിയൊക്കെ ആയിരിക്കും. അത് ഞാൻ ഓർക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ആ നേരത്തെ അപ്പച്ചനൊക്കെ കല്യാണത്തിന് നടന്നാ വന്നതെന്ന് തോന്നുന്നു. അങ്കിളുടെയൊക്കെ കല്യാണത്തിന് ഇതേപോലെ ചെക്കനെ കൊണ്ടുപോകണതും ചെക്കനും പെണ്ണുമായിട്ടൊക്കെ തിരിച്ചിങ്ങോട്ട് വരുന്നതും ഒക്കെ ഒരുപാട് നടക്കണമല്ലോ. അപ്പോൾ വഞ്ചിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അപ്പച്ചയൊക്കെ അങ്കിളുടെ കല്യാണത്തിനൊക്കെ അല്ലേ കഴുക്കോലൊക്കെ ആയിട്ട്. അപ്പച്ച ചിരിക്കണില്ല, പലരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് ചിരിക്കണില്ല എന്നൊക്കെ. ഈ കഴിഞ്ഞ വീഡിയോയ്ക്ക് അപ്പച്ച ചിരിക്കണില്ല, ഭയങ്കര ഗൗരവത്തോടെ നിൽക്കുവാണ്. എന്താണ് ഞങ്ങൾ മറ്റേ ചൂണ്ടയിടാൻ കൊണ്ടുപോകാത്ത കൊണ്ടിട്ട് വിഷമത്തിലാണ് അപ്പച്ച എന്ന് പറഞ്ഞത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ അപ്പച്ച ക്യാമറ കാണുമ്പോൾ ഇത്തിരി ഗൗരവത്തോടെ ഇപ്പം നിൽക്കണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ശരിക്കും ഞാനിപ്പോൾ കുഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് അതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്. ഇങ്ങനെ കഴുക്കോലൊക്കെ ഇട്ട് ഇങ്ങനെ രണ്ട് അറ്റത്ത് വലിയ വഞ്ചിയിലൊക്കെ ഇങ്ങനെ അപ്പച്ചയും അപ്പുറത്തെ വലിയ അപ്പച്ചനൊക്കെ നിന്ന് തുഴഞ്ഞ് കൊണ്ടുവരുന്നത് അതൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഇപ്പം അതൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നൊരു സമയമാണ്. പിന്നെ എൻ്റെ കല്യാണത്തിന് ഞാൻ വഞ്ചിക്കല്ലേ പോയത്. എൻ്റെ കല്യാണത്തിനും എന്നെ വീട്ടിൽ നിന്ന് വഞ്ചിക്കാണ് റോഡ് വരെ കൊണ്ടുവന്നത്. കാരണം അന്ന് വെള്ളപ്പൊക്കത്തിൻ്റെ സമയമായിരുന്നു. അപ്പോൾ വഴിയിലൊക്കെ വെള്ളം, ഞാൻ ഗൗണൊക്കെ ഇട്ട് എങ്ങനെ വെള്ളത്തിൽ കൂടി ഇറങ്ങി പോകാനാണ്. അങ്ങനെ എന്നെ വഞ്ചിക്കാണ് എന്നെയും കല്യാണത്തിന് വീട്ടിൽ നിന്ന് ഇറക്കിയത്. അതൊക്കെ അടിപൊളിയായിരുന്നേ. അപ്പോൾ ചെമ്മീൻ ചാടണ എവിടാന്ന് നോക്കി നമ്മളിങ്ങനെ പോണേ കേട്ടോ. അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ പോണ കൂട്ടത്തിൽ ചേട്ടന്മാർ കഴുക്കോലിട്ട് കുത്തി നോക്കുന്നുണ്ട് ചെമ്മീൻ എവിടെ ചാടുന്നതെന്ന്. അപ്പം അങ്ങനെ നോക്കിയാണ് പോണത്. അപ്പോൾ ചേട്ടന്മാർ അവിടെ ഏകദേശം അവിടെ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കോലിട്ട് കുത്തിയപ്പോഴേക്കും ചെമ്മിൻ്റെ ചാട്ടമൊക്കെ കണ്ടു. അപ്പോൾ അവിടെയാണ് വലയടിക്കാൻ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താവേ. ഒരാൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട്
വലയുടെ ഒരു അറ്റം കൊണ്ട് പോകും. സാധാരണ ഇത് 3 പേരായിരിക്കും പെരുവലയ്ക്ക് വരുന്നത്. വലയുടെ ഒരു അറ്റമായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. ആ കോലെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന ചേട്ടൻ്റെ അടുത്തുള്ളത് വലയുടെ ഒരറ്റമാണുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവർ ഇങ്ങനെ ചുറ്റി ഇട്ടുകൊണ്ട് വരും. അത് ചുറ്റിയിട്ട് അറ്റം വന്നിട്ട് ഈ ചേട്ടൻ്റെ അടുത്തായിരിക്കും വന്ന് കൂട്ടാൻ പോണത്. അപ്പം ഇങ്ങനെയാണ് പെരുവലയിൽ നമ്മൾ ചെമ്മിനും മീനൊക്കെ പിടിക്കുന്നത്. ഒരാളിപ്പോൾ വെള്ളത്തിലിറങ്ങണം, ഒരാൾ വഞ്ചി തോഴ. ചെമ്മിനുണ്ട്. ഒരാളിപ്പോൾ വഞ്ചി തുഴയാനായിട്ട്, ഒരാൾ അവിടെ വഞ്ചിന്ന് വല അടിച്ചു കൊടുക്കാനും. അങ്ങനെ 3 പേര് കൂടിയിട്ടാണ് ഈ പെരുവല പരിപാടി ചെയ്യുന്നത്. അപ്പോൾ വല അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വല കൂട്ടാൻ വേണ്ടി പോണേണേ. അപ്പോൾ 2 സൈഡും 2 അറ്റവും തമ്മിൽ ഇപ്പോൾ കൂട്ടും. അപ്പോൾ ഈ വെള്ളത്തിൽ കിടക്കുന്ന ചേട്ടൻ അങ്ങോട്ട് നീങ്ങും, ആ വലയുടെ ഒരറ്റം നമ്മുടെ വഞ്ചിയിലുണ്ട്. അപ്പോൾ അവർ തമ്മിൽ ഇപ്പോൾ ഇനി കൂടാൻ പോവാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോ ചെമ്മിനൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാടുന്നുണ്ട്. അപ്പോൾ ഇത് വല അടുപ്പിച്ചുകൊണ്ട് വരുവാണേ. പതിയെ പതിയെ പതിയാണ് വല അടുപ്പിക്കുന്നത്. ചെമ്മിൻ തീ ഇവിടെ കൂടെയൊക്കെ ചാടുന്നുണ്ട്, റൈറ്റ് സൈഡിൽ കൂടെയൊക്കെ ചാടുന്നുണ്ട്. നമ്മുടെ വല ഇങ്ങനെ നീങ്ങുമ്പോഴേക്കും ചെമ്മിൻ അതിൻ്റെ അകത്ത് ഉള്ളതൊക്കെ ഇടയ്ക്ക് ചാടി ചാടി പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. യെസ്, അപ്പോൾ അതെ 2 അറ്റം എത്താറായിട്ടാ. 2 അറ്റവും കൂട്ടിവിടണ്ട. ഒരറ്റത്ത് കഴുക്കോല് ഇതേ വലിച്ച് കയറ്റുവാണ്. വലയുടെ ഒരറ്റത്ത് കഴുക്കോലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ ചേട്ടൻ വഞ്ചിയിലേക്ക് കയറിയേ. ഇനിതേ വലിക്കാൻ വേണ്ടി പോവാ വല. വല വലിക്കുവാണേ. വല വലിച്ച് കയറ്റുക. ഇത് ചെമ്മിനൊക്കെ ചാടുന്നുണ്ടേ. നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു പെരുവല ഫിഷിങ് കാണുന്നത്. നമുക്കിതൊരു പുതിയൊരു അനുഭവമാണ്. നല്ല ശരിക്കും നല്ല എഫേർട്ട് എടുത്തിട്ടാണ് അവർ ഓരോ തവണ വല ഇറക്കുന്നതും വല അടിച്ച് കയറ്റുന്നത്. ശരിക്കും കടലിലൊക്കെ ഉള്ളതിൻ്റെ വേറൊരു രൂപമായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ ഒരു പെരുവല ഫിഷിങ്. വലിക്കാനായിട്ട് ഒരാൾ മതിയല്ലേ? ശരിക്കും കടലിലൊക്കെ നമ്മൾ കടലിൽ ഫിഷിങ്ങിന് പോയിട്ടില്ലെങ്കിലും ഇങ്ങനെ ഫിഷിങ് വീഡിയോസ് കണ്ടപ്പോഴേക്കും അതിൻ്റെ ഒരു മിനി വേർഷനായിട്ടാണ് തോന്നിയത്. അതേപോലെ ചുറ്റും ഇങ്ങനെ വല അടിക്കലും അത് കഴിഞ്ഞ് വല ഇങ്ങനെ വലിച്ച് ബോട്ടിലേക്ക് വലിച്ച് കയറ്റലും അതിൻ്റെ കടലിൽ പോണതിൻ്റെ ഒരു മിനി വേർഷനായിട്ടാണ് ഈ പെരുവല ഫിഷിങ് തോന്നിയത്. സംഭവം എന്തായാലും അടിപൊളിയാണ്. ചരക്കുള്ളത് പോലെ കിട്ടും, ഇഷ്ടംപോലെ ആ ഏരിയയിലുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കിട്ടും. മീനും ചെമ്മിനൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ കുറവായിരിക്കും. ഓക്കെ, ചേട്ടന്മാർക്ക് കഴിഞ്ഞ വല കിട്ടിയ ചെമ്മിനാണേ അത്. കണ്ടോ? പിന്നെ കൊഴുവ ഉണ്ടല്ലോ, നമുക്ക് കൊഴുവയുണ്ട്. ഈ ചെമ്മിനാവുമ്പോ കോലാൻ അത് കണ്ടോ? ഊരാൻ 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 കണ്ടോ? കണ്ടോ? അതാണ് ഊരാൻ. ഇവിടെ കൊണ്ടുപോകത്തുള്ളൂ. ഇത് വിൽക്കാനായിട്ട് കൊണ്ടിടുക അല്ലെങ്കിൽ ഉണക്കുവോ? ഇത് ഊരാൻ വഴുകി വഴുകി പോവാ.
എങ്ങനെ ഇത് ഇറക്കമേറ്റമൊക്കെ നോക്കിയിട്ടാണോ നമ്മള് വല അടിക്കണം? ആണല്ലേ. അപ്പൊ ഇപ്പൊ ഇറക്കത്തിനാണ് വല അല്ല ഏറ്റത്തിന്? വെള്ളം ഒഴുക്കില്ലെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണേലും വെള്ളം ഒഴുക്കുണ്ടെങ്കിൽ ആ ഒഴുക്കിനനുസരിച്ചേ കോരാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്യണതല്ലേ. ഇതുകൊണ്ട് കോരാൻ പറ്റില്ല. കഴുക്കോല് നമ്മളിങ്ങനെ നോക്കും. ഇപ്പൊ കണ്ട വെള്ളം ഇങ്ങോട്ട് പോകുന്നു, അപ്പൊ ഇറക്കമാണ്. വല വലിച്ച വരത്തില്ല, ഇതിന് വലിച്ച വരില്ല. അപ്പൊ ആ ഒഴുക്കിനനുസരിച്ച് വേണം നമ്മൾ. അപ്പൊ ടെക്നോളജിയാണ്, ചുമ്മാതുള്ള കളിയൊന്നും അല്ല ഇത്. ബോട്ടിലാണെങ്കിൽ ഒരു ക്യാപ്റ്റൻ വാട്ടർ ക്യാമറ കൊണ്ടുവന്നു നോക്കി പിടിക്കാൻ. വെള്ളമാണെന്ന് പറഞ്ഞ് കോരിട്ട് കാര്യമില്ല. വെള്ളമാണെന്ന് പറഞ്ഞ് കോരിയാൽ നമ്മള് വെറുതെ പോയി കോരൽ മാത്രം വല മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. അധ്വാനം പാഴാകും. പാഴാക്കാൻ നമുക്ക് 10 നേരം തന്നെയല്ല, ഇതിന് സമയമുണ്ട്. നമ്മളിതിന് ഒരു കൃത്യ ടൈമുണ്ട്. 10 മണി കഴിഞ്ഞ് കൂടുതൽ 12 മണിക്കുള്ളിൽ വരെ പണിയില്ല. കുറച്ച് മണി വരെ കുറച്ച് നേരം ക്യാപ്റ്റൻ കൊടുക്കും. ക്യാപ്റ്റൻ പറഞ്ഞ് മടുത്താൽ നമുക്ക് അല്ലെ ഞങ്ങൾ കട്ട് പറയും. നീളം വേണമല്ലേ? നീളം വേണം. 11.5 കോല് ഈ വഞ്ചിക്ക് നീളം ഈ പെരുവല എറിയാനായിട്ട്. പെരുവല കോരൻ. വില്ലിപ്പൊക്കം കുറവാണ്. വിദേശികളൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നത് വെറുതെ കുടഞ്ഞാ മതിയല്ലേ? എന്റെ സ്ഥലം ചമ്മനാണ്. അവിടെ പോയതാണ്. ഇതേപോലെ കൊഴുവ മാത്രം കിട്ടാനായിട്ട് വേറെ വല്ല ഉണ്ടോ? ഇത് കൊഴുവാണെങ്കിൽ ഇപ്പൊ കൊഴുവ കയറിയില്ലേ? അത് നിങ്ങളുടെ കമ്പോലയിലും കിട്ടി. കമ്പോലയിൽ കിട്ടും. കൊഴുവ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ള പ്രശ്നമല്ലോ, ഉടക്കി കിടക്കും. ഇവർക്ക് കോരിയാ കിട്ടും. നമ്മളിപ്പോ പിടിച്ച വലയാണേ. അപ്പൊ അതിൻ്റെ അകത്തുള്ള ചെമ്മിനാണ് നമ്മളിപ്പോ ഈ ഇടുന്നത്. അപ്പൊ ചെമ്മിന് ഇതിൻ്റെ അകത്തുനിന്ന് അയച്ചെടുക്കാൻ ഭയങ്കര സുഖമുണ്ട്. വെറുതെ ഒന്ന് കുടഞ്ഞാൽ മതി. അപ്പോൾ ഉള്ള കൊഴുവയും ചെമ്മിനും ഒക്കെ കറക്റ്റ് ആയിട്ട് ആ വഞ്ചിയിലോട്ട് വീണോളും. അപ്പൊ അത് ഇങ്ങനെ കുടഞ്ഞോടുന്ന് കൊടുക്കുമ്പോൾ തന്നെ ഉള്ളതെല്ലാം പോന്നോളൂ. ഇതേ ഒരു നച്ചറ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. നച്ചറയുടെ മുള്ളു കൊണ്ടാ നമ്മൾ പല വീഡിയോയിലും പറയുന്ന. നച്ചറയുടെ മുള്ളു കൊണ്ടത് പണിയായിരിക്കും. ഇപ്പൊ നോക്കി ആണല്ലേ. കണ്ടോ, ഒരു വലക്ക് നമുക്ക് ഇപ്പൊ കിട്ടിയതാണ് കേട്ടോ. ഒരു വല വളച്ച് കഴിഞ്ഞപ്പോ അതിൻ്റെ അകത്ത് കിട്ടിയതാണ് കൂടുതലും ചെമ്മിനും. പിന്നെ കൊഴുവ കുറച്ചേ ഉള്ളൂ, എണ്ണി എടുക്കാൻ അത്രയും കൊഴുവേ ഉള്ളൂ. പിന്നെ കോലാനാണ് മീനായിട്ട് വന്ന് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ഒരു വല അടിച്ചപ്പോൾ തന്നെ കിട്ടും. അങ്ങനെ കുറച്ച് വല അടിക്കുമ്പോൾ ഇഷ്ടംപോലെ ചെമ്മീൻ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പെരുവല എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചേട്ടന്മാരെ നമുക്ക് പറഞ്ഞു തന്നു. ഒരുപാട് പുതിയ അറിവുകളാണ് നമുക്ക് ഇവരിൽ നിന്ന് കിട്ടിയത്. പുതിയൊരു ഫിഷിംഗ് മെത്തേഡ് നമ്മൾ പഠിച്ചു. അപ്പോൾ ചേട്ടന്മാർക്ക് ഒരു ബിഗ് താങ്ക് യു, ഒരുപാട് നന്ദിയുണ്ട് ഇതെല്ലാം നമുക്ക് പറഞ്ഞ് ഇതൊക്കെ കാണിച്ചു തന്നതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ കാണും വരെ എല്ലാവർക്കും ചേട്ടന്മാരും ടാറ്റ പുറത്തേക്ക്. ടാറ്റ, ബൈ ബൈ, സീ യു, ടേക്ക് കെയർ, സ്റ്റേ സേഫ്.